എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ സായനവേളയിൽ നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത് 50ാം പിറന്നാളാണ് ഹിന്ദു പോളിയുടെ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല മംഗളനേരം നേരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പുത്തൻപള്ളി ഇടവകയിൽ പുതുശ്ശേരി ജേക്കബ് എൽസി ദമ്പതികളുടെ 4 മക്കളിൽ മൂന്നാമതായി 1975 ഫെബ്രുവരി 9-ാം തീയതി ഹിന്ദു ഭൂജാതയായി. പാരമ്പര്യവും തറവാടിത്തവുമുള്ള കുടുംബത്തിൽ മാതാപിതാക്കളുടെ ശിക്ഷണവും പരിപാലനയുമേറ്റ് ആഴമായ വിശ്വാസത്തിലും ക്രിസ്തീയ സ്നേഹത്തിലും ഹിന്ദു വളർന്നു വന്നു. ചെറുപ്പത്തിലെ തന്നെ പഠിക്കുവാനും കളിക്കുവാനും ഏറെ ചുറുചുറുക്കോടെ എല്ലാവരോടും ഇടപെടുവാനും ഹിന്ദു മിടുക്കിയായിരുന്നു. SLCയിൽ ഉന്നത വിജയം കരസ്ഥമാക്കി സയൻസ് ഗ്രൂപ്പ് എടുത്ത് നഴ്സിംഗ് പഠനം ആരംഭിച്ചു. ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ അങ്കമാലിയിൽ പഠിച്ച ഹിന്ദു അവിടെ നഴ്സിംഗ് പഠിക്കുന്നു, നഴ്സായിട്ട് പ്രാക്ടീസ് ആവുന്നു. തന്നെ വ്യയം ചെയ്ത് താൻ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്വം രോഗി ശുശ്രൂഷ എന്ന മഹത് കർമ്മത്തിൽ തൻ്റെതായ ഒരു കയ്യൊപ്പ് ചാർത്തി. അതിൻ്റെ ഉത്തമമായ ഒരു വെളിപ്പെടുത്തലായിരുന്നല്ലോ ഈ അടുത്തിടയ്ക്ക് കരസ്ഥമാക്കിയ നഴ്സിംഗ് അവാർഡ്. എന്നാൽ ആളുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെ ഒരു ചിരിയാണ്. മിക്കവാറും ഈ ചിരി തന്നെയായിരിക്കും മിസ്റ്റർ പോളി ഈ കഥയിലോട്ട് വരാനുള്ള കാരണം. പോളി സൗദിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കോനുമാവിൽ നിന്നുമുള്ള പോളി ഹിന്ദുവിനെ പരിചയപ്പെടുന്നു, അവർ കല്യാണം കഴിക്കുന്നു, ജീവിതം തുടങ്ങുന്നു. അതിനുശേഷം സൗദിയിൽ ജോലി സ്റ്റാർട്ട് ചെയ്യുന്നു. വീടിനകത്തെന്ന പോലെ പുറത്തും പാവപ്പെട്ടവരോടും രോഗികളോടും ജോലിക്കാരോടും അനുകമ്പാർദ്ര സ്നേഹം പുലർത്തുന്ന സഹോദരി. എത്ര തിരക്കുകൾക്കിടയിലും ചിട്ടയായ പ്രാർത്ഥനാ ജീവിതം നയിച്ച് അടക്കം ചിട്ടയുമുള്ള കൃത്യനിഷ്ഠയുള്ള സുതാര്യതയുള്ള ലളിതമായ ജീവിതക്രമങ്ങൾ സൂക്ഷിക്കുന്ന ഹിന്ദു. 3 വർഷത്തിന് ശേഷം അവർക്ക് ഒരു കുഞ്ഞുണ്ടാവുന്നു, ജേക്കബ്. 2002 അവരുടെ ഈ ഭാഗ്യമുഹൂർത്തം തെളിയുന്നത് പുതിയ വഴികൾ തുറന്നിട്ടാണ്. UK-ലോട്ട് വരാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടുന്നു. ഒറ്റയ്ക്ക് വഴിവെട്ടി UK-ലോട്ട് വന്ന ഹിന്ദു വെയിൽസിൽ നേഴ്സായി സെറ്റിൽ ആവുന്നു. ജീവിതം സഫലമാക്കാൻ ഒരു നല്ല തുടക്കം. വെയിൽസിലോട്ട് വന്ന നേഴ്സായി എസ്റ്റാബ്ലിഷ് ആയ ഹിന്ദു പോളിനെയും ജേക്കബിനെയും കൊണ്ടിരുന്നു. അവർ പെംബർക്ക്ഷയറിൽ ലൈഫ് തുടങ്ങുന്നു. അങ്ങനെ 2007 ജോസഫ് ജനിക്കുന്നു. ഉയർച്ചയുണ്ടായിരുന്നു, താഴ്ചയുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അവരൊരു കൂട്ടായ്മയായിട്ട് നിന്നു. അവരുടെ ബന്ധുക്കളും അവരുടെ സുഹൃത്തുക്കളും എല്ലാം അവരുടെ കൂടെ നിന്നു. യൂണിവേഴ്സിറ്റി ഓഫ് ഗ്ലാമോർഗൻ അവിടെ ചെന്ന് നഴ്സിംഗ് ഡിഗ്രി പാസ്സാകുന്നു. അതിനുശേഷം ആളുടെ നഴ്സിംഗ് കരിയർ വികസിക്കുന്നു. ഈ യാത്രയിൽ മൊത്തം കൂട്ടായി നിൽക്കുന്ന ഫാമിലി അവരൊരൊറ്റക്കെട്ടാണ്. അതിനുശേഷം 2014 ഗ്രേസ് ജനിക്കുന്നു, അവരുടെ ഒരു പെൺകുട്ടി. അതിനുശേഷം അവർ ന്യൂപോർട്ടിലോട്ട് മാറുന്നു. ന്യൂപോർട്ടിൽ മാറിയതിനു ശേഷം അവർക്ക് പുതിയ ഫ്രണ്ട്സ് ഉണ്ടാവുന്നു, പുതിയ കൂട്ടായ്മകൾ ഉണ്ടാവുന്നു. അവരുടെ വളർച്ചയ്ക്ക് താങ്ങും തണലുമായി ചുരുക്കം ചിലവർക്ക് പറയാൻ പറ്റുന്ന നോമിനേഷൻ ബെസ്റ്റ് ഹെഡ് നഴ്സ് ഇൻ വെയിൽസ്. അതിനുശേഷം ഓവർസീസ് നഴ്സസ് നെറ്റ്വർക്ക് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഇംഗ്ലണ്ടിലെ കിങ് ചാൾസിനെ മീറ്റ് ചെയ്ത ഒരാളാണ്.
ഇത്രയും കരിയർ വൈസ് അച്ചീവ് ചെയ്ത ഒരാളാണെങ്കിലും ആൾക്ക് കുറെ ഹോബീസ് ഉണ്ട്. പാട്ട്, ഡാൻസ്, അങ്ങനെ കുറെ ആർട്ട് ഫോംസ്. അതിൻ്റെ ഒപ്പം തന്നെ ട്രാവലിംഗ്, കുക്കിംഗ് എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ട്രാവലിംഗിൽ ഓൾറെഡി അയാൾ കുറെ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. സ്പെയിൻ, ഫ്രാൻസ്, ജർമ്മനി, ബെൽജിയം, നെതർലൻഡ്സ്, അങ്ങനെ ലിസ്റ്റ് ഇനിയും കിടക്കുന്നു. ഇനിയും പോകാനിരിക്കുന്നു. ജീവിച്ച വർഷങ്ങളല്ല, വർഷിച്ച ജീവിതമാണ് നിങ്ങളെ നിർണയിക്കുന്നത്. അതെ, സ്നേഹം വർഷിച്ചുകൊണ്ട് നമ്മുടെ പ്രിയം നിറഞ്ഞ ഇന്ദു 50ൻ്റെ നിറവിലായിരിക്കുമ്പോൾ ഇന്ദു ഞങ്ങളെ ദൈവത്തിൻ്റെ കരം കൊണ്ടും മനസ്സുകൊണ്ടും തൊട്ടതിന് നന്ദി. നമ്മുടെ എല്ലാവരും ജീവിതത്തിൽ നല്ലൊരു സന്തോഷത്തിന്റെ ഒരു വിളക്കായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഇന്ദു. ആ സന്തോഷത്തിന്റെ വിളക്ക് കെടാതെ ഇങ്ങനെ ഇരിക്കട്ടെ. എപ്പോഴും ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്ന ഒരു വ്യക്തി, നമ്മളെ എവിടെ വെച്ച് കണ്ടാലും നമ്മളോട് സംസാരിക്കുന്ന ഒരു വ്യക്തി. ഞങ്ങളുടെ കൂടെ ഇത്ര നാൾ നിന്നതിനും ഞങ്ങളോട് സന്തോഷത്തിലും സ്നേഹത്തോടെയും പെരുമാറിയതിനും നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നു ഇന്ദു. അതിനുപരി നല്ലൊരു സന്തുഷ്ട പിറന്നാൾ ദിവസം ഞങ്ങൾ നേരുന്നു. പ്രായം എന്തോ ആയിക്കോട്ടെ, ചെറുപ്പം മനസ്സിലാണ്. കപ്പലിലാണേ കുപ്പായക്കാരി, പങ്കായം പൊക്കി ഞാനൊന്നു നോക്കി. കപ്പലിലാണേ കുപ്പായക്കാരി, പങ്കായം പൊക്കി ഞാനൊന്നു നോക്കി. ഹാപ്പി ബർത്ത്ഡേ ടു യു, ഹാപ്പി ബർത്ത്ഡേ ടു യു, ഹാപ്പി ബർത്ത്ഡേ ടു യു. ഹായ്, ഹാപ്പി ബർത്ത്ഡേ ടു യു. Happy birthday to you, happy birthday to you, happy birthday to you, dear loving Indu. Happy birthday to you. May the good God bless you. May the good God bless you. May the good God bless you, dear loving Indu. May the good God bless you. Uma. ഇന്ദു, 1000 ജന്മദിനാശംസകൾ. മേ ഗോഡ് ബ്ലെസ് യു. ഹാപ്പി ബർത്ത്ഡേ ഇന്ദു, ഹാപ്പി ബർത്ത്ഡേ ടു യു, ഹാപ്പി ബർത്ത്ഡേ. ഹാപ്പി ബർത്ത്ഡേ ഇന്ദു, മേ ഗോഡ് ബ്ലെസ് യു. 50ാം പിറന്നാൾ ആഘോഷിക്കുന്ന ഇന്ദുവിന് ഞങ്ങളുടെ ആശംസകൾ. Happy birthday Indu ചേച്ചി. Have a blessed day. Have a blessed year ahead. ഹാപ്പി ബർത്ത്ഡേ. ഹലോ ചേച്ചി, അപ്പൊ ഇന്നത്തെ ദിവസം ഭയങ്കര സ്പെഷ്യലാണ്. ചേച്ചിക്കും അതെ, ഞങ്ങൾക്കും അതെ. ചേച്ചി എപ്പോഴും ഞങ്ങളുടെ റോൾ മോഡലാണ്. വി ലവ് യു സോ മച്ച്. ഹാപ്പി ബർത്ത്ഡേ. ഹാപ്പി ബർത്ത്ഡേ ചേച്ചി. ഹാപ്പി ബർത്ത്ഡേ ആന്റി. ഹാപ്പി ബർത്ത്ഡേ ഇന്ദു ആന്റി. ഹാപ്പി ബർത്ത്ഡേ ഇന്ദു ആന്റി. ഹാപ്പി ബർത്ത്ഡേ ഇന്ദു മമ്മ. Happy 50th birthday Indu aunty. Wishing you a lot of love and happiness on your special day. ഹായ് ഇന്ദു ആൻറ്റി, ഹാപ്പി 50th ബർത്ത്ഡേ. അപ്പം ഇനി വരാൻ പോണ ബർത്ത്ഡേസ് ഒക്കെ ഇതിലും കളറാവട്ടെ. ഹായ് ഇന്ദുമോളെ, വിഷിംഗ് യു വെരി വെരി ഹാപ്പി ബർത്ത്ഡേ. എൻജോയ് ദ ഡേ. ഇന്ദു, ഹാപ്പി ബർത്ത്ഡേ ടു യു. ഗോഡ് ബ്ലസ്. ഹായ് ഇന്ദു ചേച്ചി, ഹാപ്പി ബർത്ത്ഡേ ടു യു. മോളെ ഇന്ദു, ഹാപ്പി ബർത്ത്ഡേ ടു യു. ഉമ്മ. ഹായ് ഇന്ദു, ഹാപ്പി ബർത്ത്ഡേ. ഹായ് ഇന്ദു ചേച്ചി, ഹാപ്പി ബർത്ത്ഡേ. ഇപ്പൊ 50ാമത്തെ ബർത്ത്ഡേ എൻജോയ് ചെയ്യും. ഹാപ്പി ബർത്ത്ഡേ ഇന്ദു ചേച്ചി. ഹാപ്പി ബർത്ത്ഡേ ആന്റി. Happy birthday auntie. May God bless you. May God bless you. ഇന്ദു ചേച്ചി, ഹാപ്പി ബർത്ത്ഡേ. മേ ഗോഡ് ബ്ലെസ് യു. ഹാവ് എ ബ്ലെസ്ഡ് ഇയർ. Bless you.
ചേച്ചി ഹാപ്പി ബർത്ത്ഡേ. സ്റ്റേ ബ്ലെസ്ഡ്. ലവ് യു. ബൈ. ഉലകിൻ നാദിയേ ഇരുളിൻ വീഥിയിൽ തിരിയാൻ നീ വരൂ. ഉയിരിൻ നാഥനെ ഉലകിൻ നാദിയേ ഇരുളിൻ വീഥിയിൽ തിരിയാൻ നീ വരൂ. നിറഞ്ഞ സുഹൃത്തുക്കളെ, നമ്മള് ഇന്ന് എന്റെ ചേച്ചിയുടെ 50ാമത് പിറന്നാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ
കുടുംബത്തോടൊപ്പം നമ്മൾ ഈ സന്തോഷം പങ്കിടുന്ന നിമിഷമാണല്ലോ. എന്റെ ചേച്ചിയും പൊടിച്ചേട്ടനും എപ്പോഴും നമ്മുടെ ഇടവകയുടെയും സമൂഹത്തിന്റെയും ഒരു അവിഭാജ്യ ഘടകമാണ്. എപ്പോഴും നമ്മുടെ ഇടവകയുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ശുശ്രൂഷയിലെ ഏത് സമയത്തും അവരുടെ സമയം പള്ളിക്ക് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും ഒക്കെ നീക്കിവെക്കുവാനായിട്ട് എപ്പോഴും മനസ്സ് കാണിച്ച് മക്കളെയും കൂട്ടി ഫുൾ ടൈം പള്ളിക്ക് വേണ്ടി ഒരു ശുശ്രൂഷ നടപ്പിലാക്കുവാനായിട്ട് എപ്പോഴും മനസ്സ് കാണിക്കുന്ന ഒരു കുടുംബമാണ്. എന്റെ ചേച്ചി നമ്മുടെ പള്ളിയിലാണെങ്കിൽ കറ്റീസം ടീച്ചറാണ്. അതുപോലെ തന്നെ വിമൻസ് ഫോറത്തിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ചേച്ചിനെ കുറിച്ച് ഒത്തിരി പറയുവാനായിട്ടുണ്ട്. അപ്പം എല്ലാവിധ നന്മകളാലും എന്റെ ചേച്ചിയെയും കുടുംബത്തെയും കർത്താവ് നിറയ്ക്കട്ടെ എന്ന് കൃത്യമായിട്ട് ആശംസിക്കുന്നു. അച്ഛനൊരു വചനം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ജെറമിയ 29:11. അതിന് പറയാൻ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, നിന്റെ നാശത്തിലല്ല ക്ഷേമത്തിന്റെ പദ്ധതിയാണ്, സുഖമായ ഭാവിയും പ്രത്യാശ നൽകുന്ന പദ്ധതി. ഇത് തന്നെയാണ് കർത്താവിന് എന്റെ ചേച്ചിന് പറയാനായിട്ടുള്ളതും. ആ ഒരു കൃപ എപ്പോഴും ഡിജിറ്റൽ ജീവിതത്തിൽ നിറയപ്പെടുവാൻ ഇടയായിട്ട് പ്രത്യേകം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈശ്വരനിലേക്ക് നമുക്ക് കേക്ക് മുറിച്ച് നമ്മുടെ എന്തുവാൻഡിയുടെ 50th ആനിവേഴ്സറി നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കരുവനായ കർത്താവേ, നിങ്ങളെല്ലാവരെയും ഈ ഒരു സായനത്തില് ഇവിടെ ഒരുമിച്ച് കൂട്ടത്തിനെ ഒത്തമേക്ക് നന്ദി പറയുന്നു. പ്രത്യേക ജീവിതം ദൈവത്തിന്റെ ദാനമാണ് നിങ്ങൾ തിരിച്ചറിയുന്നു. എന്റെ ചേച്ചി എന്റെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ ജീവിതത്തിലെ ആരംഭം തൊട്ട് ഈ ഒരു നിമിഷം വരെ ദൈവം എവിടുന്ന് പരിപാലിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. ഇനിയുള്ള ഈ മകളുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. യാക്കോബ് 4:8 നീ പ്രകാരം ഓർമ്മിപ്പിക്കുന്നുണ്ട്, നീ ദൈവത്തോട് ചേർന്ന് നിൽക്കുക, അവിടുന്ന് നിന്നോടും ചേർന്ന് നിൽക്കും. ദിവീശോയെ ജീവിതത്തിന്റെ ഉയർച്ചയിൽ ഉന്നതിരിക്കുവാനായിട്ട് എന്റെ ചേച്ചിനോട് പ്രത്യേകമായിട്ട് പ്രാപ്തിയാക്കണമേ. പരിശുദ്ധ അമ്മയുടെ വിമർഭയത്തിന് പൂർണ്ണമായിട്ട് എന്റെ ചേച്ചിനെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ചുര പങ്കാളിയായ പൊടിച്ചേട്ടനെയും മക്കളെയും പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ദത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. വിശുദ്ധ മറിയമേ തമ്പുരാന്റിയമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ സമയത്തും തമ്പുരാന്റെ ഈശോ വേണം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ഇതേപോലെ എപ്പോഴും എപ്പോഴും നീക്കുമാ.
എന്തിനായി നിന്നിടം കണ്ണിൻ തടം തുടിച്ചു എന്തിനായി നീ വലം കയ്യാൽ മുഖം മറച്ചു പഞ്ചബാണനെഴുന്നള്ളും നെഞ്ചിലുള്ള കിളി ചൊല്ലി എല്ലാം അറിയുന്ന പ്രായമായില്ലേ ഇനി മിന്നും പൊന്നും അണിയാൻ കാലമായില്ലേ എന്തിനായി നിന്നിടം കണ്ണിൻ തടം തുടിച്ചു എന്തിനായി നീ വലം കയ്യാൽ മുഖം മറച്ചു കുടമറ്റം പള്ളിയുടെ കുരിശുമേൽ മാനത്തെ മേഘങ്ങൾ കുമ്പിട്ട് മുത്തുന്നുണ്ടേ കനിവോടെ വാടുന്ന മിഖായേൽ മാലാഖ കടുവാക്കുന്നേക്കാർക്ക് കൈത്താങ്ങുണ്ടേ യെരൂശലേമിൽ ഉണ്ണിപ്പിറന്നോരുത്തമ നാളിൻ വാഴ്ത്തലുമാ മീനച്ചിലാറിൻ ഇരുകരക്കാരെ ഇടവകക്കാരെ ഈ വഴിവാ കുടമറ്റം പള്ളിയുടെ കുരിശുമേൽ മാനത്തെ മേഘങ്ങൾ കുമ്പിട്ട് മുത്തുന്നുണ്ടേ കുടമറ്റം പള്ളിയുടെ കുരിശുമേൽ മാനത്തെ മേഘങ്ങൾ കുമ്പിട്ട് മുത്തുന്നുണ്ടേ കൈപോടെ വാടുന്ന മിഖായേൽ മാലാഖ കടുവാക്കുന്നേക്കാർക്ക് കൈത്താങ്ങുണ്ടേ താലിയുമായി വരുമീ തിങ്കളേ ഇതിലേ ഇതിലേ ആവണിപ്പൊയ്കയിൽ നാണമോലും ആമ്പലോ വധുവായരികേ മാനത്തായി മുകിലകലെ മറയുമൊരു യാമത്തിൽ അനുരാഗമലയുമൊരു മാനത്തായി മുകിലകലെ മറയുമൊരു യാമത്തിൽ അനുരാഗമലയുമൊരു മാംഗല്യം രാവിൽ താലിയുമായി വരുമീ തിങ്കളേ ഇതിലേ ഇതിലേ ആവണിപ്പൊയ്കയിൽ നാണമോ
നാണമോലും ആമ്പലോ വധുവായരികെ. മേലെ മാളികയിൽ നിന്നും രഥമേറി വന്ന മണിമാരൻ മണവാട്ടിയായ വരമഞ്ജുളാംഗിയുടെ സ്വന്തമായ നിമിഷം. മേലെ മാളികയിൽ നിന്നും രഥമേറി വന്ന മണിമാരൻ മണവാട്ടിയായ വരമഞ്ജുളാംഗിയുടെ സ്വന്തമായ നിമിഷം. വരവേൽക്കൂ മൈനെ നിറമംഗളമരുളൂ കോകിലമേ, വരവേൽക്കൂ മൈനെ നിറമംഗളമരുളൂ കോകിലമേ. ദുരഭിലമായൊരു മണിയറമെനയൂ മധുവന മാനസമേ. ആലിലത്താലിയുമായി വരു നീ തിങ്കളേ ഇതിലേ ഇതിലേ. ആവണിപ്പൊയ്കയിൽ നാണമോലും ആമ്പലോ വധുവായരികെ. ചന്ദനക്കുറിയണിഞ്ഞും നറുകുങ്കുമത്തിലകമോടെ കനകാങ്കുലീയമണിയുന്ന ദേവസവിധേവിലോല നീയേ. ചന്ദനക്കുറിയണിഞ്ഞും നറുകുങ്കുമത്തിലകമോടെ കനകാങ്കുലീയമണിയുന്ന ദേവസവിധേവിലോല നീയേ. ഇതളണിയുന്നല്ലോ കുമുദിനിയുടെ കനവുനിലാവൊളിയിൽ, ഇതളണിയുന്നല്ലോ കുമുദിനിയുടെ കനവുനിലാവൊളിയിൽ. പുതിയൊരു ജീവിത വനികയിലുണരു കുറുമൊഴി മുല്ലകളെ. ആലിലത്താലിയുമായി വരു നീ തിങ്കളേ ഇതിലേ ഇതിലേ. ആവണിപ്പൊയ്കയിൽ നാണമോലും ആമ്പലോ വധുവായരികെ. മാനത്തായി മുകിലകല മറയുമൊരു യാമത്തിൽ അനുരാഗമലിയുമൊരു മാനത്തായി മുകിലകല മറയുമൊരു യാമത്തിൽ അനുരാഗമലിയുമൊരു മാംഗല്യം രാവിൽ. ആലിലത്താലിയുമായി വരു നീ തിങ്കളേ ഇതിലേ ഇതിലേ. ആവണിപ്പൊയ്കയിൽ നാണമോലും ആമ്പലോ വധുവായരികെ. Love sota sota talk me Hey my dear macha ee manase vacha
സൂര്യൻ പോലെ മാറ്റുരയ്ക്കും പൊന്നിൻ മേലെ നീറ്റി നിൽക്കും സൂര്യൻ പോലെ നേരുപോലും കള്ളം ചൊല്ലുന്നേ കാത്തിരുന്നു കാലം മെല്ലെ കോർത്തുവയ്ക്കാനാകും നല്ല ചേർത്തുവയ്ക്കാൻ ഈണം പാടുന്നേ ഏറ്റുപാടും നാരോ ദൂരെ വെണ്ണിലാവിൻ ചന്തം മേലെ ഏറ്റുപാടും നാരോ ദൂരെ വെണ്ണിലാവിൻ ചന്തം മേലെ കൂട്ടുകൂടാനായി പോരാമോ നീലനീരിനോളം മേലെ പാദമേഘം താളം കേട്ട് മഞ്ഞുപോലും കുളിരു കോരുന്നേ എന്റെ പുണ്യാള ഞങ്ങളുടെ പുണ്യാള ഞങ്ങളുടെ നെഞ്ചിലെ ആനന്ദമെല്ലാം നിൽക്കും പുണ്യാള എന്റെ പുണ്യാള ഞങ്ങളുടെ പുണ്യാള ഞങ്ങളുടെ നെഞ്ചിലെ ആനന്ദമെല്ലാം നിൽക്കും പുണ്യാള കാത്തുവച്ച കോടിയോടെ കൂടാലോ തിരുവാതിരയ്ക്കു കൂട്ടുകൂടി അടിപ്പാടാലോ മഞ്ഞുറയും മേട്ടിലൊന്നു പോകാലോ അതിലൊരു പൂപ്പൊഴിയും പൂമരമായി പൂത്തു നിൽക്കാലോ കാവലിന്റെ കോട്ട പൊട്ടിച്ചേഴു വർണ്ണ തേരിലേറി ആഴമേറുന്നാമ്പലുള്ള നീരിലാണ്ടുമൈ കുളിരാം കാത്തിരുന്ന കാലമായി കാറ്റിനോട് കഥ പറയാം എഴുനില പന്തലിൽ നേടുരാഗലയമൊഴുകി കട്ടവനും കട്ടവണ്ടി ഒട്ടി മുന്നിൽ വന്നവനെ കട്ടവനും കട്ടവണ്ടി ഒട്ടി മുന്നിൽ വന്നവനെ പയ്യനട്ട് കോടമല കല്ലുരുട്ടി കയറ്റിവിടും മാറ്റുരയ്ക്കും പൊന്നിൻ മേലെ നീറ്റി നിൽക്കും സൂര്യൻ പോലെ നേരുപോലും കള്ളം ചൊല്ലുന്നേ കാത്തിരുന്നു കാലം മെല്ലെ ഓർത്തുവയ്ക്കാനാകും നല്ല ചേർത്തുവയ്ക്കാൻ ഈണം പാടുന്നേ എന്റെ പുണ്യാള ഞങ്ങളുടെ പുണ്യാള ഞങ്ങളുടെ നെഞ്ചിലെ ആനന്ദമെല്ലാം നിൽക്കും പുണ്യാള എന്റെ പുണ്യാള ഞങ്ങളുടെ പുണ്യാള ഞങ്ങളുടെ നെഞ്ചിലെ ആനന്ദമെല്ലാം നിൽക്കും പുണ്യാള നാട്ടുതെങ്ങിൻ തോപ്പിലൊന്നു പോവാലോ കള്ളിൻ പാൽ നുരയ്ക്കും വീരമൊന്നു തേടിക്കൂടാലോ പൊൻചിറകൾ വാനിലൊന്നു പോവാലോ കുഞ്ഞുമേഘമായി പറന്നു വിണ്ണിൽ കൂട്ടുകൂടാലോ ആരവത്തിൽ ഊയലിടാൻ നാടുനീളെ പന്തലിടാം അർത്തു വിളിച്ചാമോദമായി താളമേള കുരവയിടാം അറിവരും പൊൻചിറകിൽ മഞ്ഞുകണം പോൽ കുളിരും അറിവിലിനേഴു നിറം പോൽ കതിരം പെയ്തിറങ്ങും നടിളകി കാടിളകി കുന്നിളകി കുടിലിളകി നടിളകി കാടിളകി കുന്നിളകി കുടിലിളകി ഒത്തൊരുമിച്ചാനന്ദമോടും നായി പറന്നുയരും എന്റെ പുണ്യാള ഞങ്ങളുടെ പുണ്യാള ഞങ്ങളുടെ നെഞ്ചിലെ ആനന്ദമെല്ലാം നിൽക്കും പുണ്യാള എന്റെ പുണ്യാള ഞങ്ങളുടെ പുണ്യാള ഞങ്ങളുടെ നെഞ്ചിലെ ആനന്ദമെല്ലാം നിൽക്കും പുണ്യാള എന്റെ പുണ്യാള ഞങ്ങളുടെ പുണ്യാള
എന്തെങ്കിലും ഫോണടിക്കുന്നു ഞാനിയമാന്ന് പറഞ്ഞിട്ട്
മുറ്റത്തെത്തും തെന്നലേ മുട്ടിട്ടെന്നോ ചെമ്പകം അവളെൻ കളിത്തോഴി. ഓ അഴകാം കളിത്തോഴി. മുറ്റത്തെത്തും തെന്നലേ മുട്ടിട്ടെന്നോ ചെമ്പകം അവളെൻ കളിത്തോഴി. ഓ അഴകാം കളിത്തോഴി. തൊട്ടാൽ പൂക്കും ചില്ലമേ പൊന്നായി മിന്നും പൂവുകൾ കാറ്റിൻ പ്രിയ തോഴി. കുളിരിൻ പ്രിയ തോഴി. അവളെൻ കളിത്തോഴി. ഓ മുറ്റത്തെത്തും തെന്നലേ മുട്ടിട്ടെന്നോ ചെമ്പകം അവളെൻ കളിത്തോഴി. ഓ അഴകാം കളിത്തോഴി. നെയ്ത്തിരിയാ പൂത്തു നിൽക്കും കൽവിളക്കേ നിന്നെ തൊഴുതു നിന്നു നെഞ്ചിൽ കിളിപ്പിടഞ്ഞു. കണ്ണിറുക്കിയ താരകൾ ചൊല്ലണ പൊന്നിനൊത്തൊരു പെണ്ണാണ് കൊന്ന മലരാൽ കോടിയുടുത്തൊരു മേടനിലാവാണ്. കണ്ണിറുക്കിയ താരകൾ ചൊല്ലണ പൊന്നിനൊത്തൊരു പെണ്ണാണ് കൊന്ന മലരാൽ കോടിയുടുത്തൊരു മേടനിലാവാണ്. താമരപ്പൂവിന്റെ ഇതളാണ് ഇവളെൻ കളിത്തോഴി. അഴകാം കളിത്തോഴി. ഓ മുറ്റത്തെത്തും തെന്നലേ മുട്ടിട്ടെന്നോ ചെമ്പകം അവളെൻ കളിത്തോഴി. ഓ അഴകാം കളിത്തോഴി. താഴ്വരയിൽ വെണ്ണിലവേ നീ മറഞ്ഞു എന്നും കാത്തിരുന്നു നിന്നെ ഓർത്തിരുന്നു. പാതിചാരിയ വാതിൽ പഴുതിലെ രാവിളക്കിന്നൊളിയല്ലേ മഞ്ഞുകൂടിനുള്ളിലൊളിച്ചൊരു മാമ്പൂമലരല്ലേ പാട്ടിനു തമ്പുരു ശ്രുതിയല്ലേ ഇവളെൻ കളിത്തോഴിയോ അഴകാം കളിത്തോഴി. ഓ മുറ്റത്തെത്തും തെന്നലേ മുട്ടിട്ടെന്നോ ചെമ്പകം അവളെൻ കളിത്തോഴി. ഓ അഴകാം കളിത്തോഴി. മാൻമിഴിപ്പൂവ് മീൻ തുടിച്ചേല് എന്റെ പെണ്ണ്
തുള്ളും മാമഴത്തുള്ളി എൻ്റെ പെണ്ണ് അവൾ എൻ്റെ പെണ്ണ് മാറിവില്ല് അവൾ മാമയില് മാങ്കുയിൽ തേടിയ മാന്തളിര് മാൻമിഴിപ്പൂവ് മീൻ തുടിച്ചേല് എൻ്റെ പെണ്ണ് അവൾ എൻ്റെ പെണ്ണ് കളി വീട്ടിലാദ്യം കാണുമ്പോൾ അവൾ കുറുന്നോല കിളുന്നോല പൂങ്കുരുന്ന് തുറയോര കടലോര തന്തിക്കടവത്ത് അവൾ വെയിൽ മായും മാനത്തെ പൊന്നമ്പിളി അരയത്തി പെണ്ണായി നീ എന്നരികത്തു വന്നാലോ അനുരാഗ ചരടാൽ ഞാൻ കെട്ടിയിടും മാൻമിഴിപ്പൂവ് മീൻ തുടിച്ചേല് എൻ്റെ പെണ്ണ് ഓ എൻ്റെ പെണ്ണ് വളക്കിലുക്കി അവൾ നാണിച്ചു നാണിച്ചു പോയൊളിച്ചു ഒരു നാളും പിരിയില്ലെന്നോതും നേരത്ത് അവൾ ഒരു വാക്കും മിണ്ടാതെ പുഞ്ചിരിച്ചു പലവട്ടം മഴയും കുളിരും പങ്കിട്ടെടുത്തിട്ടും കണ്ടിട്ടും മിണ്ടിട്ടും മതിയായില്ല മാൻമിഴിപ്പൂവ് മീൻ തുടിച്ചേര് എൻ്റെ പെണ്ണ് ഓ എൻ്റെ പെണ്ണ് മാറിവില്ല് അവൾ മാമയില് മാങ്കുയിൽ തേടിയ മാന്തളിര് തീരത്ത് തുള്ളും മാമഴത്തുള്ളി എൻ്റെ പെണ്ണ് അവൾ എൻ്റെ പെണ്ണ് എൻ്റെ പെണ്ണ് അവൾ എൻ്റെ പെണ്ണ് എൻ്റെ പെണ്ണ് അവൾ എൻ്റെ പെണ്ണ് വെണ്ണക്കല്ലിൽ നിന്നെ കൊത്തി വെള്ളിപ്പൂ തിങ്കൾ കണ്ണിൽ കണ്ണിൽ നാടിച്ചെത്തി നക്ഷത്ര പക്ഷി വെണ്ണക്കല്ലിൽ നിന്നെ കൊത്തി വെള്ളിപ്പൂ തിങ്കൾ കണ്ണിൽ കണ്ണിൽ നാടിച്ചെത്തി നക്ഷത്ര പക്ഷി മെല്ലെ മെല്ലെ മുല്ലേ തരുമുന്നാടിത്തേ എല്ലാം എല്ലാം നിന്നോടൊരു ചൊല്ലായി ചൊല്ലാം വെണ്ണക്കല്ലിൽ നിന്നെ കൊത്തി വെള്ളിപ്പൂ തിങ്കൾ കണ്ണിൽ കണ്ണിൽ നാടിച്ചെത്തി നക്ഷത്ര പക്ഷി
അത് പറഞ്ഞ പോലെ എനിക്കറിയില്ല എന്ത് പറയുന്നത്. ഇപ്പോഴും വളരെ സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും നിമിഷങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. സന്തോഷത്തിന്റെ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 വയസ്സായതിന് ഒരു സന്തോഷമല്ല, 50 വയസ്സായതിന് ഒരു സങ്കടമാണ്. എങ്കിൽ പോലും എന്താ പറയുന്നത്, നിങ്ങൾ ഈ സമയമെടുത്ത് നിങ്ങളിവിടെ വന്നു, സ്വാധീനൊക്കെ വന്നേക്കും, എല്ലാവരും വന്ന് കണ്ടതിൽ ഒത്തിരി സന്തോഷം. അഭിമാനത്തിന്റെ നിമിഷമാണെന്ന് പറഞ്ഞത്, ഞാനിപ്പോ 50 വയസ്സായില്ലേ, ഒരു ശരാശരി ഒരു മലയാളി ഒരു സ്ത്രീ ആഗ്രഹിക്കുന്ന പോലെ ഒരു കുടുംബം, ഭാഗ്യം ചെയ്ത 3 മക്കള്, പിന്നെ എന്താ പറയുക തക്കേടില്ലാത്ത ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ജോലി, അവിടെ ജോലിക്ക് വേണ്ടി ടെൻഷൻ, അത് അത്രയും ബുദ്ധിമുട്ടില്ലാത്ത ഒരു എന്താ പറയുന്ന ഒരു കരിയർ, അതെല്ലാം പൊളിയെടുത്തെന്ന് പറയുന്നത് പൊളിയെ കുറിച്ച് പറയാം. അത് ഞാൻ പറയുന്നില്ലേ, ഒരു ഭാഗ്യമുള്ള ഒരു ഭർത്താവിനെ എനിക്ക് കിട്ടിയതുകൊണ്ട് ഒരു ശരാശരി ഒരു മലയാളി സ്ത്രീ എന്താ ആഗ്രഹിക്കുന്നു അത് കൂടുതൽ എനിക്ക് കിട്ടിയിട്ടുണ്ടാകും. അതുകൊണ്ട് അതിന് ഒത്തിരി എനിക്ക് അഭിമാനമുണ്ട്. അപ്പൊ അതിലുപരിയായിട്ട് എനിക്ക് നന്ദിയുടെ 2 വാക്കുകൾ പറയാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നുന്നത്. അതായത് ഈ 50 വയസ്സില് ഇതുപോലെ നിൽക്കാനായിട്ട് ദൈവം അനുഗ്രഹിച്ചതിന് ഒത്തിരി നന്ദി. കാരണം ഞാൻ വർക്ക് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം, എന്താ പറയുന്നത്, നേഴ്സിനുള്ള എന്റെ പ്രൊഫഷൻ കൂടി നമ്മുടെ ജീവിതത്തിൽ കുറെ നാൾ കഴിയുമ്പോൾ ഉണ്ടാവുമല്ലോ, ഒരു ഭാഗമാകുന്നതുകൊണ്ടായിരിക്കാം. നമ്മൾ ഒത്തിരി പേരെ കണ്ടതുകൊണ്ട് നമുക്കൊരു വിഷമമാണ്. പ്രത്യേകിച്ച് ഞാൻ വർക്ക് ചെയ്യുന്നത് ക്യാൻസർ വാർഡിലാണ്. അപ്പോൾ അവിടെ കണ്ടേക്കുന്നതും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള സമൂഹത്തിലൊക്കെ കാണുമ്പോൾ 50 വയസ്സിൽ എനിക്ക് നിൽക്കാൻ പറ്റുമല്ലോ ആരോഗ്യത്തോടെ നോക്കുമ്പോൾ ഒത്തിരി നന്ദി. പിന്നെ മുമ്പ് പറഞ്ഞ പോലെ എനിക്ക് എന്താ പറയുന്നത്, നല്ലൊരു ഭർത്താവിനെയും മക്കളെയും കഴിയുമ്പോൾ ആരോഗ്യമുള്ളവര് ഇതുവരെ ഒരു കുഴപ്പമൊന്നുമില്ല. അതിനൊത്തിരി ദൈവത്തിന് നന്ദി പറയുകയാണ്. പിന്നെ ഇനി നന്ദി പറയേണ്ടത് നിങ്ങളോടും ഓരോരുത്തരോടുമാണ്. ഇത്രയും സമയം എന്താ പറയുന്നത്, ഞാനിതൊന്നും അറിഞ്ഞില്ല. പോളി ഒരു പ്രാവശ്യം 24ാമത്തെ വയസ്സിലാണ് എന്നെ കല്യാണം കഴിക്കുന്നത്. അതുവരെ ഞാൻ 4 പേരിലാണ്, ഞങ്ങൾ 4 പേരാണ്. അപ്പൊ ഞാൻ 3ാമത്തെ ആയതുകൊണ്ട് മിക്കവാറും എന്റെ ബർത്ത്ഡേയിൽ അമ്മച്ചൊക്കെ മറന്നു. അല്ലെങ്കിൽ ഇപ്പോഴും ചിലപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴാണ് മോളുടെ ബർത്ത്ഡേ ആയതോ എന്നൊക്കെ അവരുടെ തിരക്കുകളില്ലേ, അങ്ങനെയാണല്ലോ പ്രായമൊക്കെ ആയി കഴിയുമ്പോൾ. പക്ഷെ 24 വയസ്സില് പോളി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ എന്റെ ബർത്ത്ഡേയുടെ മുടക്കിയിട്ടില്ല. ഇവിടെ ഒരു ബിരിയാണി എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ബർത്ത്ഡേ എനിക്ക് സെലിബ്രേറ്റ് ചെയ്യുമെന്ന് അറിയായിരുന്നു. പക്ഷെ വീട്ടിലാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. 3-4 ഞങ്ങൾ അടുത്ത പാർട്ടി വരും, അങ്ങനെയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇത്രയും എന്താ പറയുന്നത്, ഇത്രയും ഭംഗിയായിട്ട് ഇതിന് പോളിയുടെ കൂടെ ഞങ്ങളുടെ ഫാമിലിയുടെ കൂടെ എനിക്കൊരു കരം, പോളിയുടെ കരത്തിനോട് ചേർന്ന് പ്രവർത്തിച്ച എല്ലാ കാര്യങ്ങൾക്കും, ഫുഡായാലും മ്യൂസിക് ആയാലും എന്താ പറയുന്നത് സ്റ്റേജിന്റെ ഡെക്കറേഷൻ ആയാലും, അങ്ങനെ എല്ലാവർക്കും ഒരുപാട് നന്ദിയുടെ ഒരു വാക്ക് പറഞ്ഞേ പറ്റില്ല. പിന്നെ അധികമൊന്നും പറയുന്നില്ല. ഫുഡ് എല്ലാവർക്കും നന്ദി, ഒരിക്കൽ കൂടി നന്ദി. നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന പോലെ എല്ലാ ബിസിനസിനും എല്ലാ പ്രേയേഴ്സിനും കുറച്ച് പേര് ഫേസ്ബുക്കിലൂടെ, കുറച്ച് പേര് എന്താ വാട്സപ്പിലൂടെ എല്ലാം മെസ്സേജുകൾ അയച്ചു. അതിനൊക്കെ ഒരുപാട് നന്ദി. നിങ്ങളുടെ എല്ലാ നന്ദിയും, നിങ്ങളുടെ ബ്ലെസ്സിങ്സും പ്രേയേഴ്സിനൊക്കെ ഒരുപാട് നന്ദി, കൈൻഡ് വേർഡ്സിനും ഒക്കെ ഒരുപാട് നന്ദി. ഇനി ആ പ്രാർത്ഥനകളെല്ലാം ഒരിക്കൽ കൂടി എന്താ പറയുന്നത് ഞാൻ റിക്വസ്റ്റ് ചെയ്യുവാണ്. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഞങ്ങൾ എന്നെയും ഫാമിലിയെയും ഓർക്കുന്നു. താങ്ക് യു ഫോർ എവരിതിങ്. ചുറ്റണല്ലോ
താങ്ക് യു താങ്ക് യു നീ എവിടെന്നോ താങ്ക് യു അവസാന താങ്ക് യു വിട്ടു അടുത്താണ് താങ്ക് യു കമൺ കേറ് കമൺ താങ്ക് യു വെരി മച്ച് താങ്ക് യു ബാബാ മൂ താങ്ക് യു എല്ലാരും ബില്ല് നോക്കട്ടെ ഡ്രസ് എടുത്ത ബില്ല് നോക്കെ താങ്ക് യു വെരി മച്ച് നിങ്ങൾ ഡ്രസ് മേടിച്ചാൽ ബില്ലെല്ലാം നമുക്ക് നാളെ അക്കൗണ്ട് നമ്പർ അയച്ചു തരിക അല്ല കാർഡ് അതിന്റെ പ്രൊഡക്റ്റ് നമ്പർ കേട്ടോ താങ്ക് യു പർപ്പിൾ ഡ്രസ് താങ്ക് യു പർപ്പിൾ വീണ്ടും ഒരു പർപ്പിൾ താങ്ക് യു എല്ലാവർക്കും ഗിഫ്റ്റ് കേട്ടാ പറയാ നിങ്ങളുടെ കാർഡിന്റെ പുറത്ത് 3 നമ്പർ അയച്ചേ താങ്ക് യു ഞാൻ അടുത്ത വീട് മാറ്റി നിങ്ങളുടെ ഡ്രസ്സൊന്നും അല്ലേ വേറെ ഡ്രസ്സ് തിരിച്ചിട്ടുണ്ടാ പാർട്ടി കഴിഞ്ഞിട്ടാ ആ ഡ്രസ്സ് തിരിച്ചല്ല താങ്ക് യു